അതായത് നമ്മൾ പൊട്ടൻഷ്യോ മീറ്ററിൻ്റെ വർക്കിങ്ങിനെ കുറിച്ച് പഠിച്ചു. അതനുസരിച്ചിട്ട് നമ്മൾ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കുന്നത് പഠിച്ചു, അല്ലെങ്കിൽ അൺനോൺ വോൾട്ടേജ് കണ്ടുപിടിക്കുന്നത് പഠിച്ചു. അൺനോൺ വോൾട്ടേജ് കണ്ടുപിടിക്കുന്നതാണ് നമ്മൾ നല്ല രീതിയിൽ പഠിച്ചത്. ആ ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ട് പൊട്ടൻഷ്യോ മീറ്റർ എന്തിനുപയോഗിക്കാമെന്നുള്ളതാണ് അടുത്ത ടോപ്പിക്കിലുള്ളത്. നമ്മൾ പൊട്ടൻഷ്യോ മീറ്റർ എന്തിനുപയോഗിക്കാം, പൊട്ടൻഷ്യോ മീറ്റർ കാലിബ്രേറ്റ് ചെയ്യാം. കാലിബ്രേറ്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ നമ്മുടെ ഒരു വോൾട്ട് മീറ്ററിൻ്റെ വാല്യൂസ് കറക്റ്റ് തന്നെയാണോ അത് മെഷർ ചെയ്യുന്നത് നോക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡേർഡ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ വാല്യൂ കറക്റ്റാക്കുക. അപ്പം അതിൻ്റെ സ്കെയിലിൽ കാണിക്കുന്ന വോൾട്ടേജ്, ഇപ്പോൾ ഒരു അൺനോൺ വോൾട്ടേജ് മെഷർ ചെയ്യുകയാണെങ്കിൽ ആ അൺനോൺ വോൾട്ടേജിൻ്റെ ട്രൂ വാല്യൂവിനോട് എത്രമാത്രം അടുത്തിരിക്കുന്നു എന്നുള്ളത് എറേഴ്സ് ഫ്രീ ആയിട്ട് നമ്മൾ കാലിബ്രേറ്റ് ചെയ്ത് ഒരു ഇൻസ്ട്രുമെൻറ്റിനെ കൊണ്ടെത്തിക്കുക. അത് എക്സാക്റ്റ് വാല്യൂ തന്നെ മെഷർ ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്തുവാനുള്ള പ്രൊസീജിയറാണ് കാലിബ്രേഷൻ എന്ന് പറയുന്നത്. അത് ഫസ്റ്റ് മൊഡ്യൂളിൽ നമ്മൾ പഠിച്ചായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് കാലിബ്രേഷൻ ചെയ്യുന്നതെന്നും പഠിച്ചായിരുന്നു. അപ്പോൾ ഒരു പൊട്ടൻഷ്യോ മീറ്റർ ഉപയോഗിച്ച് നമ്മളെങ്ങനെ കാലിബ്രേറ്റ് ചെയ്യാമെന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പൊട്ടൻഷ്യോ മീറ്ററിൻ്റെ വർക്കിംഗ് പഠിച്ചു. ഒരു ഡി സി പൊട്ടൻഷ്യോ മീറ്ററാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഡി സി പൊട്ടൻഷ്യോ മീറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡി സി വോൾട്ട് മീറ്റേഴ്സ് ആയിട്ടുള്ള മൂവിങ് അയണും ഇലക്ട്രോ ഡൈനാമോ മീറ്റർ മെഷർമെൻറ്റ്സ് മാത്രമേ നമുക്ക്, അല്ല ഇൻസ്ട്രുമെൻസ് മാത്രമേ നമുക്ക് ഡി സി പൊട്ടൻഷ്യോ മീറ്റർ ഉപയോഗിച്ചിട്ട് നമുക്ക് കാലിബ്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഡി സി പൊട്ടൻഷ്യോ മീറ്റർ നമുക്ക് അങ്ങനെയാ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സിംപ്ലി നമുക്ക് പൊട്ടൻഷ്യോ മീറ്ററിൻ്റെ സർക്യൂട്ട് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ ഒരു അൺനോൺ ഇ എം എഫ് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ പൊട്ടൻഷ്യോ മീറ്റർ ഉപയോഗിച്ചു. സ്ലൈഡ് വെയർ കോൺടാക്റ്റ് എടുത്ത് ഗാൽവാനോമീറ്ററിൻ്റെ നൾ ഡിഫ്ലക്ഷൻ കണ്ടുപിടിച്ച് നമ്മൾ അൺനോൺ ഇ എം എഫ് കണ്ടുപിടിച്ചു. സെയിം പ്രൊസീജിയർ നമ്മൾ എന്ത് ചെയ്യുന്നു, കാലിബ്രേറ്റ് സെയിം പ്രൊസീജിയർ നമ്മൾ കാലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നു. അതെങ്ങനെയാണ് കാലിബ്രേറ്റ് ചെയ്യുന്നത്, ആ അൺനോൺ വോൾട്ടേജ് നമ്മൾ ഡി സി സപ്ലൈ ആയിട്ട് നമ്മളിവിടെ കൊടുക്കുകയാണ്. അൺനോൺ വോൾട്ടേജ് നമ്മളിവിടെ കൊടുക്കുന്നു. അവിടെ ഒരു റിയോസ്റ്റാറ്റ് കൺട്രോൾ ചെയ്യുന്നു. റിയോസ്റ്റാറ്റ് എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് വോൾട്ടേജിനെ നമ്മുടെ വോൾട്ടേജിൻ്റെ വാല്യൂസ് എന്ന് പറയുന്നത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റെസിസ്റ്റൻസ്, മൂവിങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് അല്ലെങ്കിൽ വേരിയിങ് ആയിട്ടുള്ള റെസിസ്റ്റൻസിനെയാണ് റിയോസ്റ്റാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സപ്ലൈ വോൾട്ടേജ് നമുക്ക് അറിയാവുന്ന സപ്ലൈ ഡി സി വോൾട്ടേജാണ്. എന്ന് വെച്ചാൽ ഡി സി വോൾട്ടേജ് സോഴ്സ് ഉണ്ടല്ലോ, നമ്മളെ ലാബിലൊക്കെ ഉള്ള വോൾട്ടേജ് സോഴ്സ് ഉണ്ട്, അതിൻ്റെ വാല്യൂസ് എഴുതി കാണിച്ചുകൊണ്ടിരിക്കും. ആ വാല്യൂസിനെ നമുക്ക് ഡി സി വോൾട്ടേജ് സോഴ്സിനെ റിയോസ്റ്റാറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ വോൾട്ടേജിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ഡി സി വോൾട്ടേജ് സോഴ്സ് ഞാൻ നിങ്ങൾക്ക് ലാബിൽ കാണിച്ചു തരാം. അതിൻ്റെ സംഭവം എന്ന് പറയുന്നത് നമുക്കത് കോഴ്സ് അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യാം, ഫൈൻ അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യാം. കോഴ്സ് അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 15.8 volt ആണ് നമുക്ക് വോൾട്ട് മീറ്ററിൽ മെഷർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 15 volt വരെ കോഴ്സ് അഡ്ജസ്റ്റ്മെൻറ്റ് വെച്ച് ചെയ്യാം. അത് 0 to 30 volt ആണെങ്കിൽ നമുക്ക് 15 കൊണ്ടെത്തിക്കാം. ഫൈൻ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ 15.8 എന്ന് പറയുന്ന വാല്യൂ നമുക്ക് ഫൈൻ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ പോയിൻ്റ് വാല്യൂസ് നമുക്ക് ഫൈൻ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. സെയിം പ്രൊസീജിയർ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. നമ്മുടെ ഡി സി സപ്ലൈ ഒരു റിയോസ്റ്റാറ്റിക് കൺട്രോൾ വെച്ചിട്ട് ഫൈൻ ആൻഡ് കോഴ്സ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നു. അതായത് നമ്മളൊരു പർട്ടിക്കുലർ വാല്യൂ എത്തിക്കുന്നു, അതിനെ വോൾട്ടേജ് വോൾട്ട് മീറ്ററിന് അക്രോസ് ആയിട്ട് കണക്ട് ചെയ്യുന്നു. ഈ വോൾട്ട് മീറ്ററിന് അക്രോസ് ആയിട്ട് കണക്ട് ചെയ്തതിന് ശേഷം ഈ വോൾട്ട് മീറ്റർ ഒരു വോൾട്ടേജ് റേഷ്യോ ബോക്സിലേക്ക് കൊടുക്കുന്നു. വോൾട്ടേജ് റേഷ്യോ ബോക്സ് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മൾ വോൾട്ട് മീറ്ററിൽ അക്രോസ് ഉള്ള സപ്ലൈ വോൾട്ടേജിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുക അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഒരു വോൾട്ടേജ് റേഷ്യോ ബോക്സ് എന്തിനാണ് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നത്, നമ്മൾ ഇരിക്കുന്ന പൊട്ടൻഷ്യോ മീറ്റർ എന്ന് പറയുന്നത് ലോ വാല്യൂയിലുള്ള പൊട്ടൻഷ്യോ മീറ്റർ ആയിരിക്കാം. ഇപ്പോൾ 0 to 300 volt റേഞ്ചിലുള്ള വോൾട്ട് മീറ്ററാണ് നമ്മളിവിടെ ഇരിക്കുന്നതെങ്കിലും പൊട്ടൻഷ്യോ മീറ്റർ ചിലപ്പോൾ 10 volt റേഞ്ചിലേക്കാണ് ഉള്ളു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ വേണ്ടി വോൾട്ടേജ് റേഷ്യോ ബോക്സ് ഉപയോഗിക്കും. അതിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ട് നമ്മൾ പൊട്ടൻഷ്യോ മീറ്ററിലേക്ക് കൊടുക്കും. പൊട്ടൻഷ്യോ മീറ്ററിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ ഈ വോൾട്ട് മീറ്ററിന് അക്രോസ് ആയിട്ടുള്ള അൺനോൺ വോൾട്ടേജ് മെഷർ ചെയ്യുന്നു. വേറൊരു വ്യത്യാസവുമില്ല, നമ്മൾ നേരത്തെ പറഞ്ഞ ഡി സി പൊട്ടൻഷ്യോ മീറ്റർ പോലെ തന്നെ അൺനോൺ വോൾട്ടേജ് പൊട്ടൻഷ്യോ മീറ്റർ ഉപയോഗിച്ചിട്ട് മെഷർ ചെയ്യുന്നു. അല്ലെങ്കിൽ നൾ ഡിഫ്ലക്ഷൻ കാണിക്കുമ്പോൾ അൺനോൺ വോൾട്ടേജ് നമുക്ക് മെഷർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പൊട്ടൻഷ്യോ മീറ്റർ ഉപയോഗിച്ച് കണ്ടുപിടിച്ച വോൾട്ടേജും വോൾട്ട് മീറ്ററിൽ കാണിക്കുന്ന വോൾട്ടേജും സെയിം ആയിട്ട് വരണം.
എങ്കിലേ കാലിബ്രേഷൻ സെയിം ആവുള്ളൂ, ട്രൂ വാല്യൂവിനോട് അടുത്തെത്തിക്കണം. എന്തിനാണ് ഈ വോൾട്ടേജ് റേഷ്യോ ബാക്സ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ 1.6 വോൾട്ടേജ് ഉള്ള ഒരു പൊട്ടൻഷ്യോ മീറ്റർ ഹയർ വാല്യൂ അല്ലെങ്കിൽ മാക്സിമം റേഞ്ച് 1.6 വോൾട്ടേജ് ഉള്ള പൊട്ടൻഷ്യോ മീറ്റർ ആണെങ്കിൽ നമുക്ക് ഹൈ ആക്യുറസിക്ക് വേണ്ടി 1.6 താഴെയുള്ള വോൾട്ടേജുകളും മെഷർ ചെയ്യണം, 1.6 മുകളിലുള്ള വോൾട്ടേജുകളും മെഷർ ചെയ്യണം. അതിനു വേണ്ടിയിട്ട് വോൾട്ടേജ് റേഷ്യോ ബോക്സ് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ 1.6 താഴെയുള്ള വോൾട്ടേജുകൾ നമ്മൾ എന്ത് കുറച്ച് ഇപ്പോൾ വോൾട്ടേജ് റേഷ്യോ ബോക്സ് വെച്ച് നമ്മൾ അതിനെ കുറച്ച് വാല്യൂ ആക്കും. എന്തിനിപ്പം നമ്മൾ 150 വോൾട്ട് കിടക്കുകയാണെങ്കിലും നമ്മളതിനെ 1.6 താഴെയുള്ള 0.5 വോൾട്ടിലേക്കൊക്കെ കൊണ്ടെത്തിച്ച് കഴിഞ്ഞ് അതിൻ്റെ കാലിബ്രേഷൻ പ്രൊസീജിയർ എടുക്കും. കാലിബ്രേഷൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, കാലിബ്രേഷൻ കർവ് പ്ലോട്ട് ചെയ്യും. നമ്മൾ ഓരോ വാല്യൂസിന് വോൾട്ടേജിനും മെഷർ ചെയ്യുന്ന വോൾട്ട്മീറ്ററും വോൾട്ടേജ് മെഷർ ചെയ്യുന്ന വോൾട്ട്മീറ്ററിൻ്റെ മെഷർമെൻറ്റും പൊട്ടൻഷ്യോമീറ്ററിൽ കണ്ടുപിടിക്കുന്ന വോൾട്ടേജിൻ്റെ മെഷർമെൻറ്റും നമ്മൾ കാലിബ്രേഷൻ പ്ലോട്ടിലൂടെ നോക്കി ട്രൂ വാല്യൂവിനോട് അടുത്തെത്തിക്കുന്നു നോക്കും. ഈ വോൾട്ടേജ് റേഷ്യോ ബോക്സ് എന്ന് പറയുന്നത് നമുക്ക് കീ അറേഞ്ച്മെൻറ്റും വഴി നമുക്ക് വോൾട്ടേജ് റേഷ്യോ ബോക്സ് നമുക്കിപ്പം എത്രയാണോ വരുന്നത് അതിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ നമുക്ക് സാധിക്കും. അതാണ് വോൾട്ടേജ് റേഷ്യോ ബോക്സ് എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറഞ്ഞു തരാം, നമ്മളൊരു അൺനോൺ സോറി വോൾട്ട്മീറ്റർ കാലിബ്രേറ്റ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നോൺ ആയിട്ടുള്ള ഒരു വോൾട്ടേജ്, അൺനോൺ അല്ല നോൺ ആയിട്ടുള്ള വോൾട്ടേജ്, നമ്മൾ അൺനോൺ വോൾട്ടേജ് കണ്ടുപിടിക്കാൻ പൊട്ടൻഷ്യോമീറ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോൺ ആയിട്ടുള്ള വോൾട്ടേജ് ഒരു ഡി സി സപ്ലൈ വഴി കോഴ്സ് ആൻഡ് ഫൈൻ അഡ്ജസ്റ്റ്മെൻറ്റ് വെച്ചിട്ട് നമ്മൾ വോൾട്ട്മീറ്ററിൽ കൊടുക്കുന്നു, അതിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് പൊട്ടൻഷ്യോമീറ്ററിൻ്റെ റീഡിംഗ് എടുക്കുന്നു. അപ്പോൾ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുമ്പോൾ നമുക്ക് 1.6 താഴെയുള്ള റേഞ്ചിലുള്ള ആ ഒരു ലോ വാല്യൂ റേഞ്ചിലുള്ള പൊട്ടൻഷ്യോമീറ്ററിലായിരിക്കാം നമുക്ക് മെഷർമെൻറ്റ് കിട്ടുന്നത്. അതിനെ നമ്മൾ സ്റ്റെപ്പ് ഡൗൺ ചെയ്തായിരിക്കുമല്ലോ സ്റ്റെപ്പ് അപ്പ് ചെയ്തായിരിക്കുമല്ലോ വോൾട്ട്മീറ്റർ മെഷർ ചെയ്യുന്നത്. അതിനുള്ള വാല്യൂസ് കോൺസ്റ്റൻസ് അതിനകത്ത് തന്നെയുണ്ട്. ഇപ്പം ഇത്രയാണ് ചെറിയൊരു വാല്യൂ ആണ് അത് മെഷർ ചെയ്യുന്നതെങ്കിലും അതിൻ്റെ വോൾട്ടേജ് റേഷ്യോ ബോക്സിനകത്തുള്ള റേഷ്യോ ഉപയോഗിച്ചിട്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് സെയിം വാല്യൂ ഓഫ് വോൾട്ട്മീറ്ററിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതുമനുസരിച്ചാണ് കാലിബ്രേറ്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ ഒരു ഇവിടെ 20 വോൾട്ടാണ് ഇവിടെ മെഷർ ചെയ്യേണ്ടത്, 20 വോൾട്ടാണ് വോൾട്ട്മീറ്റർ മെഷർ ചെയ്തത്. പൊട്ടൻഷ്യോ മീറ്ററിൽ കൊടുക്കുമ്പോൾ നമുക്ക് ഒരു 5 വോൾട്ടാണ് കിട്ടുന്നതെങ്കിൽ എത്രയാണ് റേഷ്യോ? 20/4 ആണ് 5 വോൾട്ട് എന്ന് വരുന്നത്. ആ 5 വോൾട്ട് തന്നെ ആയിരിക്കണം റേഷ്യോ ബോക്സിൽ ഇരിക്കേണ്ടത്. അപ്പം അങ്ങനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ 5 വോൾട്ട് മെഷർ ചെയ്താലും 20 വോൾട്ടാണ് വോൾട്ട്മീറ്റർ മെഷർ ചെയ്തതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ അത് ഈ എക്സാക്റ്റ് വാല്യൂവിലേക്ക് നമ്മളെത്തുന്നു. അതാണ് കാലിബ്രേഷൻ ഓഫ് വോൾട്ട്മീറ്റർ എന്ന് പറയുന്നത്.